ഹായ് ഡിയേഴ്സ്. ഇപ്പോൾ ഇതേ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഭയങ്കര ഇടിമിന്നലും മഴയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ പണി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പോകണേ. ബീഫ് കുക്കറിൽ വേവിക്കാൻ വെച്ചു. അങ്ങനെ ബീഫ് വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ സമയം കൂടി ഗ്രേവി ഉണ്ടാക്കാനായിട്ട് ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ഗ്രേവി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ബീഫ് ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്രേവി ഉണ്ടാക്കി ബീഫ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പണി കഴിഞ്ഞപ്പോൾ ബീഫിൻ്റെ കൂടെ കുറച്ച് പൊറോട്ടയും കൂടി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതേ വൈകുന്നേരം ആയപ്പോഴത്തേനും പൊറോട്ടയും ബീഫും കൂടെ ഒരു പിടിയങ്ങ് പിടിച്ചു കേട്ടോ. പിന്നെ കൂടെ ഒരു സ്പ്രൈറ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.